കൂർക്കം വലിച്ചുറങ്ങാനും ഒരു ഭാഗ്യം വേണം. അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവല്ലേ? അതൊരു നല്ല ലക്ഷണമല്ല. കൂർക്കം വലി എന്നുള്ളത് ഒരു നല്ല ഉറക്കത്തിന്റെ ലക്ഷണമല്ല. നമ്മൾ ശ്വാസം എടുക്കുന്ന ഏതെങ്കിലും ഭാഗത്തിന് ബ്ലോക്ക് ഉണ്ടാവുമ്പോൾ ശ്വാസം അകത്ത് കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കൂർക്കം വലി ഉണ്ടാവുക. ശ്വാസം അകത്ത് നന്നായിട്ട് എത്തിയില്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഓക്സിജൻ കിട്ടില്ല. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും വർക്ക് ചെയ്യുന്നത് ഓക്സിജന്റെ സഹായത്തോടു കൂടിയാണ്. ഈ ഓക്സിജൻ കിട്ടാത്തതുകൊണ്ട് നമ്മുടെ ഹൃദയം എന്ത് ചെയ്യും? ഞങ്ങൾ പരിശ്രമിക്കും. എന്നാൽ കിട്ടുമോ? ഇല്ല. അപ്പൊ എല്ലാ അവയവങ്ങളും, ഈ ഹൃദയം ഉൾപ്പെടെ, അവരുടെ പ്രവർത്തനം പോലും തകരാറിലാവും. പിന്നെ പറയാനുണ്ടോ? അതുകൊണ്ട് കൂർക്കം വലി ഒരു നല്ല ഉറക്കത്തിന്റെ ലക്ഷണമല്ല.